ഒരു തുണ്ട് ചീട്ടിൽ നാലഞ്ച് വരകളിലൂടെ ഞങ്ങളുടെ രോഗവിവരം താങ്കൾ കുറിക്കുമായിരുന്നു. അത് അങ്ങയ്ക്ക് മാത്രമേ വായിച്ചെടുക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഞങ്ങൾക്കായിരുന്നു എപ്പോഴും നിസ്സംഗതയും സംശയവും. മരുന്ന് കഴിക്കേണ്ട വിധം പറയുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുകയില്ല. വീണ്ടും ചോദിച്ചാൽ ഈ തിരക്കിനടിയിൽ അങ്ങ് ദേഷ്യപ്പെടുന്നതുകൊണ്ട് ഗുളികകൾ എണ്ണിത്തിട്ടപ്പെടുത്തി കഴിക്കേണ്ട വിധം ഞങ്ങൾ മനസ്സിലാക്കും. രോഗികളുടെ തിരക്ക് ഒഴിയാത്ത സമയമുണ്ടാകാറില്ല താങ്കൾക്ക്. എന്നിട്ടും സാമൂഹ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കുള്ള സമയം താങ്കൾ കണ്ടെത്തുമായിരുന്നു. നാട്ടിലെ അനാഥരായ പെൺകുട്ടികളെ സംരക്ഷിക്കുന്നതിന് ഒരു അഭയകേന്ദ്രം തുടങ്ങാൻ താങ്കൾ മുന്നോട്ട് വന്നു. ഞങ്ങളുടെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് മനോഹരമായ ഒരു വിദ്യാലയം താങ്കളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. കാരുണ്യത്തിന്റെ വിരൽസ്പർശം കടന്നു ചെല്ലേണ്ട എല്ലാ മേഖലകളിലും താങ്കളുടെ നിറസാന്നിധ്യം ഞങ്ങൾക്ക് ദർശിച്ചു. കല്യാണത്തിനോ മറ്റു വിശേഷങ്ങൾക്കോ ആര് ക്ഷണിച്ചാലും താങ്കൾ എത്ര പ്രയാസപ്പെട്ടാലും നേരിട്ട് പങ്കെടുക്കും. താങ്കളുടെ സാന്നിധ്യം ഞങ്ങൾക്ക് സന്തോഷവും അഭിമാനവുമായിരുന്നു. താങ്കളുടെ അളവറ്റ സഹായവും അനുഗ്രഹവും ഞങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. ചെങ്ങളായി നാട്ടിനോട് ഒരു പ്രത്യേക താൽപര്യം അങ്ങ് കാത്തുസൂക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണല്ലോ മുമ്പ് വെള്ളിയാഴ്ച ജുമാ നമസ്കരിക്കാൻ ഞങ്ങളുടെ നാട്ടിലേക്ക് അങ്ങ് വരാറുള്ളത്. സമയം കിട്ടുമ്പോഴൊക്കെ ധാരാളം പുസ്തകങ്ങൾ അങ്ങ് വായിക്കുമായിരുന്നു. ഏതു വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും ആധികാരികമായി തന്നെ അതേക്കുറിച്ച് വാദാരാതെ സംസാരിക്കും. കൃഷിയിലും താങ്കൾ ഏറെ താൽപര്യം കാണിച്ചിരുന്നു. തീക്ഷ്ണാനുഭവങ്ങളുടെ കനൽ നിറഞ്ഞ വഴികളിലൂടെയായിരുന്നു താങ്കളുടെ ജീവിതയാത്ര. സ്വകാര്യ ദുഃഖങ്ങളൊന്നും തന്നെ താങ്കൾ പ്രകടിപ്പിച്ചിരുന്നില്ല. വേദനയുടെ ഒരു വലിയ അഗ്നിപർവ്വതം തന്നെ അങ്ങയുടെ ഉള്ളിൽ തിളയ്ക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ നിന്നു തന്നെ ഒളിച്ചോടാൻ തോന്നിയ നിമിഷങ്ങളിലൊക്കെ എല്ലാം സഹിക്കുവാനുള്ള കരുത്ത് പകർന്നത് ഞങ്ങളുടെ അളവറ്റ പ്രതീക്ഷയും സ്നേഹവുമാണെന്ന് താങ്കൾ അവസാന ദിവസങ്ങളിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഒരാൾ മഹാനാകുന്നത് ജനഹൃദയങ്ങളിൽ കാലാന്തരമില്ലാതെ ജീവിക്കുമ്പോഴാണ്. മഹത്തായ ജീവിതം ആ ഹൃദയങ്ങളെ കീഴ്പ്പെടുത്തുമ്പോഴാണ്. മഹാന്മാർ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ചെറിയ ചെറിയ നേട്ടങ്ങളിലൂടെ വലിയ പ്രശസ്തി മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഹൃദയങ്ങളെ ചലിപ്പിക്കാനാവുകയുമില്ല. കേവലം ഏതെങ്കിലും ഒരു തെരുവോരത്ത് വെറും പ്രതിമയായി മാത്രം ഇരിക്കാനായിരിക്കും അവരുടെ വിധി. പക്ഷേ ഞങ്ങളുടെ ഹൃദയ സ്വഭാവങ്ങളിൽ എന്നോ അങ്ങയുടെ സ്മാരകം പണിതു കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ താങ്കളെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ അഭൂതപൂർവമായ ഒരു ജനസഞ്ചയത്തിന് ഞങ്ങളുടെ നാട് സാക്ഷ്യം വഹിച്ചത്. ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ പോലും അങ്ങയ്ക്കു വേണ്ടി പ്രാർത്ഥന നടന്നു. കാണപ്പെട്ട ദൈവമെന്നും അവതാര പുരുഷനെന്നും ഹിന്ദു സഹോദരങ്ങൾ വിശേഷിപ്പിച്ചു. അത്രയ്ക്കും സ്വാധീനം ചെലുത്തിയിരുന്നു താങ്കളുടെ ജീവിതം അവരുടെയൊക്കെ മനസ്സുകളിൽ. അടുത്ത ജന്മത്തിലും മഹമൂദ് ഡോക്ടറായി തന്നെ ജനിക്കണമെന്ന് താങ്കൾ ഒരു പ്രസംഗത്തിൽ ആലങ്കാരികമായി പറയുകയുണ്ടായി. അന്നും ഞങ്ങൾ പനി പിടിച്ച് രോഗികളായി തന്നെ അങ്ങയുടെ മുന്നിലെത്തും. ആ ഏണിപ്പടികൾ വീണ്ടുമൊന്ന് കയറാൻ, താങ്കളുടെ വിളിയും കാത്ത് വരാന്തയിലെ ബെഞ്ചിലിരിക്കാൻ, സ്റ്റെതസ്കോപ്പ് നെഞ്ചിനോട് ചേർത്ത് പിടിക്കുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു പിടിക്കാൻ, താങ്കൾ വാരിത്തരുന്ന ഗുളികകൾ കഴിച്ച് സുഖം പ്രാപിക്കാൻ, ഞങ്ങൾ താങ്കളുടെ ലോകത്ത് എന്നുമുണ്ടാകും. ഇങ്ങനെയൊരു ഡോക്ടർ, ഇങ്ങനെയൊരു ഉദാരമതി, ഇങ്ങനെയൊരു മനുഷ്യസ്നേഹി, വരും തലമുറ ഇതൊന്നും വിശ്വസിക്കണമെന്നില്ല. അവർക്ക് പറഞ്ഞുകൊടുക്കാൻ ഡോക്ടറെക്കുറിച്ചുള്ള കഥ
ഇങ്ങനെ കരുതി വെക്കാം. പണ്ട് ഞങ്ങളുടെ ദേശത്ത് മഹാനായ ഒരു ജനകീയ ഡോക്ടർ ജീവിച്ചിരുന്നു. പാവങ്ങളുടെ ഡോക്ടർ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് എന്നിങ്ങനെ. നാഥ, ഞങ്ങൾക്ക് വേണ്ടിയാണ് ഒരു ആയുസ് മുഴുവനും നന്മയുടെ വിളനിലമായി ഈ മനുഷ്യൻ ജീവിച്ചു തീർത്തത്. നിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചാണ് 4.5 പതിറ്റാണ്ടുകാലം ആതുര സേവനം ആരാധനയാക്കി മാറ്റിയത്. അതിനു തക്കതായ പ്രതിഫലം നീ നൽകണമേ. അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അദ്ദേഹത്തിന്റെ കബറിടം നീ സ്വർഗീയമാക്കി കൊടുക്കുകയും ചെയ്യണമേ.